നമസ്കാരം, ഞാൻ രാജേഷ് ഹെബ്ബാർ. നമസ്കാരം, ഞാൻ സോനു. ഏതായാലും സുന്ദരി നീയും സുന്ദരൻ ഞാനും എന്നുള്ള പ്രോഗ്രാം കഴിഞ്ഞിട്ടും രണ്ടുപേരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. പ്രൈസ് കിട്ടി എന്നുള്ള കാര്യം വലിയ സന്തോഷം, പക്ഷെ അത് മാത്രമല്ലേ സോനു സന്തോഷം, നമുക്ക് പല ടൈപ്പിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി അല്ലേ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ പ്രോഗ്രാം. ഇപ്പോഴും അതിൻ്റെ ത്രില്ല് മാറിയിട്ടുള്ളതാണ് ശരിക്കും സത്യം. ഇപ്പോഴാ പെർഫോമൻസ് കാണുമ്പോൾ എന്താ നൊസ്റ്റാൾജിയിലോട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള വർക്ക്, ശരിക്കും ഹാർഡ് വർക്ക് ഉണ്ടായിട്ടുണ്ട്, നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. നല്ലതേ ഉണ്ടായിട്ടുണ്ട്. വേദനയുള്ള സോനയുടെ കാല കുടഞ്ഞു എന്നുള്ള ഒരു വേദനയുള്ള ചില മൊമെന്റ്സ് അല്ലാതെ എമോഷണലി ഐ തിങ്ക് ത്രൂ ഔട്ട് എൻജോയ് ചെയ്തൊരു സംഭവം. ഈ സുന്ദരി നീയും സുന്ദരൻ ഞാനും കഴിഞ്ഞപ്പോൾ കോമഡി എത്രത്തോളം വഴങ്ങുന്നു സോനു കാണിച്ചു കഴിഞ്ഞു. അതിൽ എമോഷണൽ ആയിട്ടുള്ള നമ്മുടെ ഷാജഹാന്റെ അതിൽ വളരെ എമോഷണൽ ആയിട്ടുള്ള ചില റോൾസും ചെയ്തു. എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് അതാണ്, നമുക്ക് നമ്മുടെ റിയൽ എന്താണ്, ഞാൻ എന്താണ്, രാജേഷ് എന്താണ് എന്നുള്ളതാണ് അവിടെ റിഫ്ലക്ട് ചെയ്യുന്നത്. ക്യാരക്ടർ ചെയ്യുമ്പോൾ നമുക്ക് അതായിട്ട് മാത്രമേ സ്ക്രീനിൽ ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏറ്റവും ഫണ്ണി തിങ് സുന്ദരി നീയും എന്ന് പറഞ്ഞാൽ അതിനകത്ത് മനോജാടനും ദീന ചേച്ചിയും കപ്പിൾസ് ആയിട്ട് അവർ വന്നായിരുന്നു എൻട്രി. അപ്പോൾ ഫസ്റ്റ് എല്ലാവർക്കും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, ഇതിനകത്ത് എല്ലാം മാരിഡ് കപ്പിൾസ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പോകുമ്പോൾ ചോദിക്കും രാജേഷ് ഹെബ്ബാർ വന്നില്ലേ. എൻ്റെ പാവം ഭാര്യയോട് ഒരാൾ വന്നിട്ട് പറയുകയും ചെയ്തു വളരെ നന്നായി ഡാൻസ് ചെയ്തു തോട്ട്. ആ എൻ്റെ ഭാര്യ ആലോചിക്കുന്നത് അനിത എന്നാണ് എൻ്റെ ഭാര്യയുടെ പേര്. അവൾ ആലോചിക്കും എപ്പോൾ ഞാൻ ഡാൻസ് ചെയ്തു. പിന്നെ അവൾ ഓർത്തത് സുന്ദരി നീയും സുന്ദരൻ ഞാനല്ലോ അവൾ ഡാൻസ് ചെയ്തു എന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ രസകരമായ എക്സ്പീരിയൻസ് നമുക്കുണ്ടായിരുന്നു. പിന്നെ ബേസിക്കലി ഞങ്ങൾ രണ്ടുപേരും വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. സോനു ഇക്കൊല്ലത്തെ ബെസ്റ്റ് വില്ലത്തി അവാർഡ് കിട്ടിയ ആളാണ്, ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ ബെസ്റ്റ് വില്ലൻ. അപ്പോൾ രണ്ട് നല്ല വില്ലന്മാരാണ് ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങളുടെ കോമഡി ക്യാരക്ടേഴ്സൊക്കെ രജിസ്റ്റർ ആയി. യെസ്, ഞങ്ങൾക്ക് കോമഡിയും വഴങ്ങും എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ നല്ല റെസ്പോൺസസ് ആണ് ഓഡിയൻസിൻ്റെ നിന്ന് കിട്ടിയത്. വളരെ ഹാപ്പിയാണ് നമ്മൾ. അതിൽ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റി, അത് സക്സസ് ആയി എന്നുള്ളത് നമുക്കൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അബ്സല്യൂട്ട്ലി. ആൻഡ് സോനുവിൻ്റെ ഇപ്പോൾ സ്ത്രീധനം സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കോശി കഴിഞ്ഞു, വേണി ഇപ്പോഴും ഓടിയുണ്ട്. രാജേഷ് ചേട്ടനെ നിങ്ങൾക്ക് അറിയാമല്ലോ, മിനി സ്ക്രീനിലും മാത്രമല്ല ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന ഒരു സ്റ്റാറാണ് രാജേഷ് ചേട്ടൻ. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ആമ്മയിലെ എസ്തപ്പാൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, വളരെ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. എന്താണ് രാജേഷ് ചേട്ടാ പുതിയ പ്രോജക്ട്സ്? ഇപ്പം ആമേനെ കുറിച്ച് പറയാം. ഒരു സ്മോൾ ക്യാരക്ടർ ആണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു എസ്തപ്പാൻ എന്നുള്ള ക്യാരക്ടർ. സ്ക്രീനിൽ ഒരു 5-6 പ്രാവശ്യം മാത്രമേ വരുന്നുള്ളൂവെങ്കിലും ആ സിനിമയിലുടനീളം ത്രൂ ഔട്ട് ആ ക്യാരക്ടറിൻ്റെ പ്രസൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഏറ്റവും അധികം സന്തോഷം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫിലിമിൻ്റെ ഭാഗമാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി വരാനുള്ള ഫിലിംസ്, വൈറ്റ് പേപ്പർ എന്നുള്ള ഫിലിം ഇപ്പോൾ വർക്ക് കഴിഞ്ഞു, അത് റെഡി ഫോർ റിലീസാണ്. പിയാനിസ്റ്റിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, ഉടനെ തന്നെ അത് റിലീസാവുന്നതായിരിക്കും. എല്ലാ ആർട്ടിസ്റ്റിനും സിൽവർ സ്ക്രീനിൽ വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഐ എം ഷുവർ സോനുവിനെ പോലൊരു ടാലൻറ്റഡ് ആർട്ടിസ്റ്റ് വെരി സൂൺ സിൽവർ സ്ക്രീനിൽ തിളങ്ങാൻ പോവാണ്. വാട്ട് ആർ യുവർ ഡ്രീംസ്? ഡ്രീംസ് ആയിട്ടാ എൻ്റെ ഡ്രീം എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു മൂവിയിൽ ഒരു ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ കൂടി നല്ലൊരു ബാനർ, നല്ലൊരു ടീം ഓഫ് ആർട്ടിസ്റ്റ്, നല്ലൊരു എന്താ അതിൻ്റെ ഒരു പാർട്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഡ്രീം. സോ അതിൻ്റെ വെയിറ്റിങ്ങിലാണ്. ആ വെയിറ്റിംഗ് വെറുതെ ആയിരിക്കില്ല, ഷുവറായിട്ടും ഈ ആർട്ടിസ്റ്റിനെ വെള്ളിത്തിരയിൽ ഉടനെ തന്നെ കാണാമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഇതുവരെയുള്ള എല്ലാ ഷോസിലും എന്താ പറയുക, സുന്ദരി നീയും സുന്ദരൻ ഞാനും മാത്രമല്ല, ഞങ്ങളുടെ നെഗറ്റീവ് ക്യാരക്ടേഴ്സും പോസിറ്റീവ് ക്യാരക്ടേഴ്സും കോമഡി ക്യാരക്ടേഴ്സും എല്ലാം കണ്ട് രസിച്ച നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് വേണം. ഡെഫിനറ്റ്ലി. ഓഡിയൻസ് ഇല്ലാതെ ഞങ്ങൾ ആക്ടേഴ്സ് ഇല്ല. ഒരു ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. സോ നിങ്ങളുടെ പ്രേയേഴ്സും ബ്ലെസ്സിങ്സും എപ്പോഴും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. എവിടെ വെച്ച് കണ്ടാലും ഹൈ പറയുക, നമുക്ക് ഫീഡ്ബാക്ക് തരിക, അത് തന്നെയാണ് നമ്മുടെ സക്സസ്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. ഏഷ്യാനെറ്റിൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് ചിലപ്പോൾ ചില സ്ഥലത്ത് വെച്ച് കാണുമ്പോൾ പറയും ഇന്ന പ്രോഗ്രാം കാണാൻ പറ്റിയില്ല, ഇന്നത്തെ സീരിയൽ മിസ്സായിപ്പോയി, സുന്ദരി നീയും ചില പെർഫോമൻസസ് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി വിഷമിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. ഒരു ക്ലിക്കിൽ തന്നെ നമുക്കിപ്പോൾ ഈ പ്രോഗ്രാംസ് എല്ലാം നമ്മുടെ നെറ്റിൽ അവൈലബിൾ ആണ്. അതെ, സോനു പറഞ്ഞതുപോലെ ജസ്റ്റ് ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക ആൻഡ് ക്ലിക്ക് ഓൺ youtube.com/AsianetGlobal. നിങ്ങൾ മിസ് ചെയ്ത എല്ലാ എപ്പിസോഡ്സും കാണാം. സുന്ദരി നീയും സുന്ദരൻ ഞാനും മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ സീരിയൽസിൻ്റെയും ഏഷ്യാനെറ്റിലെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ വീട്ടിലെ കംഫർട്ടിലിരുന്ന് മിസ് ചെയ്ത പ്രോഗ്രാംസ് കാണാൻ പറ്റും. മറക്കരുത് കാണാം. സോ വീണ്ടും സന്ധിപ്പവും വരെ. ബൈ ബൈ.